ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഹെലികോപ്റ്റേഴ്സ് കൈവശമുള്ള 10 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഹെലികോപ്റ്റേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. നിരീക്ഷണങ്ങൾക്ക് മാത്രമല്ല, അറ്റാക്ക് നടത്താൻ കഴിവുള്ള ശക്തമായ ഹെലികോപ്റ്റേഴ്സും പല രാജ്യത്തിന്റെയും കൈവശമുണ്ട്. വളരെ നല്ല ആക്രമണ ശേഷിയുള്ളവയായിരിക്കും ഇവയിൽ പലതും. സോ നമുക്ക് പരിശോധിക്കാം ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഹെലികോപ്റ്ററുകൾ കൈവശമുള്ള 10 രാജ്യങ്ങളെന്ന്. നമ്പർ 10 ഈജിപ്റ്റ്. ഈജിപ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട യാതൊരു സാഹചര്യവുമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു രാജ്യമാണ്. ഈജിപ്തിന്റെ കൈവശം 313 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. ഈജിപ്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് 11ാം സ്ഥാനത്തുള്ള രാജ്യത്തെ കുറിച്ച് കൂടി പറയാം. 11ാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. പാകിസ്ഥാന് 307 ഹെലികോപ്റ്ററുകളാണുള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈജിപ്തും പാകിസ്ഥാനും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. നമ്പർ 9 ഇറ്റലി. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി. ഒരു കാലത്ത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആർമിയും ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടായിരുന്ന രാജ്യമാണ് എന്ന് കരുതി ഇപ്പോഴും മോശമാണെന്നല്ല. 2 എയർക്രാഫ്റ്റ് കാരിയറൊക്കെ കൈവശമുള്ള ഒരു ശക്തമായ രാജ്യമാണ് ഇറ്റലി. ഇറ്റലിയുടെ കൈവശം 396 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. നമ്പർ 8 ഫ്രാൻസ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ സ്ഥിരാംഗവും യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നുമാണ് ഫ്രാൻസ്. ഫ്രാൻസിന്റെ കൈവശം 435 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. നമ്പർ 7 തുർക്കി. നേരത്തെ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ തുർക്കിയും നാറ്റോയുടെ ഭാഗമാണ്. തുർക്കി ഒരു യൂറേഷ്യൻ രാജ്യമാണ്. യൂറോപ്പിലും ഏഷ്യയിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന, അതിന് ഇടയ്ക്ക് വരുന്നൊരു രാജ്യമായിട്ടാണ് തുർക്കിയെ കാണുന്നത്. പോപ്പുലേഷനിൽ കൂടുതൽ പേരും യൂറോപ്പിനോട് ചേർന്ന ഭാഗത്ത് താമസിക്കുന്നതുകൊണ്ട് പൊതുവെ തുർക്കി ഒരു യൂറോപ്യൻ രാജ്യമായിട്ട് തന്നെയാണ് പരിഗണിക്കാറുള്ളത്. നാറ്റോയിലും അംഗമാണ്. തുർക്കിയുടെ കൈവശം 474 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. നമ്പർ 6 ജപ്പാൻ. ഈ ലിസ്റ്റിലെ അടുത്ത ഏഷ്യൻ രാജ്യമാണ് ജപ്പാൻ. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മിലിറ്ററി ജപ്പാനുണ്ട്. അത്യാധുനികമായിട്ടുള്ള ഒരു വ്യോമസേനയും നേവിയും ഒക്കെ ജപ്പാനുണ്ട്. ജപ്പാന്റെ കൈവശം 554 ഹെലികോപ്റ്ററുകളാണുള്ളത്. ജപ്പാന് ഹെലികോപ്റ്റർ കാരിയറുകൾ ഉണ്ട് എന്നും കരുതപ്പെടുന്നു. നമ്പർ 5 സൗത്ത് കൊറിയ. സമീപകാലത്തായിട്ട് അതിശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക സൈനിക ശക്തിയാണ് സൗത്ത് കൊറിയ. ഇതും ഒരു ഏഷ്യൻ രാജ്യമാണ്. സൗത്ത് കൊറിയയുടെ കൈവശം 739 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. അവയിൽ പലതും അത്യാധുനികമായിട്ടുള്ളവയുമാണ്. നമ്പർ 4 ഇന്ത്യ. ലോകത്തെ 4ാമത്തെ സൈനിക ശക്തി ആയതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ലിസ്റ്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. 4ാം സ്ഥാനമാണ് ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്കുള്ളത്. ഒന്ന് ശ്രമിച്ചാൽ അത് 3ാം സ്ഥാനത്തിലേക്ക് മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ കൈവശം നിലവിൽ 805 ഹെലികോപ്റ്ററുകളാണ് ഉള്ളത്. നമ്പർ 3 ചൈന. ചൈനയുടെ കൈവശം 912 ഹെലികോപ്റ്ററുകളാണുള്ളത്. ചൈന വളരെ ശക്തമായിട്ടുള്ള ഒരു ഏഷ്യൻ രാജ്യമാണ്. വളരെ ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ലോകത്ത് 3ാം സ്ഥാനത്തുള്ള രാജ്യം കൂടിയാണ് ചൈന. ഉറപ്പായിട്ടും ഈ ലിസ്റ്റിൽ ചൈന ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. നമ്പർ 2 അത് റഷ്യയാണ്. ഏഷ്യയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു യൂറേഷ്യൻ രാജ്യം. റഷ്യ വളരെ ശക്തമാണ്. 1543 ഹെലികോപ്റ്ററുകളാണ് റഷ്യയുടെ കൈവശമുള്ളത്. വളരെ ശക്തമായിട്ടുള്ള അത്യാധുനിക ഹെലികോപ്റ്ററുകളും അവയിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്പർ 1 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ഈ ലിസ്റ്റിലും അമേരിക്കയുടെ ഒരു വരവിനെ കുറിച്ച് പറയാതെ വയ്യ. 5463 ഹെലികോപ്റ്ററുകളുണ്ട് അമേരിക്കയ്ക്ക്. ഇവിടെയാണ് ഞാൻ വീണ്ടും അമേരിക്കയെ പുകഴ്ത്തി പറയേണ്ടി വരുന്നത്. ശരിക്കും മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അമേരിക്ക ബഹുദൂരം മുന്നിലാണ്. ഞാനിത് വീണ്ടും പറയാൻ കാരണം ഇപ്പോഴും പലർക്കും തെറ്റിദ്ധാരണയുണ്ട് ചൈനയും അമേരിക്കയും ഏതാണ്ട് തുല്യ ശക്തികളാണ് എന്ന്. അങ്ങനെ ഒരിക്കലുമല്ല. ചൈനയെക്കാളും ഒരുപാട് ദൂരെയാണ്, അല്ലെങ്കിൽ ഒരുപാട് മുന്നിലാണ്. ഒരു 10-20-30 വർഷമെങ്കിലും മുന്നിലാണ് അമേരിക്ക എന്നതാണ് വാസ്തവം. 5463 ഹെലികോപ്റ്ററുകളാണ് അമേരിക്കയ്ക്കുള്ളത്. ചൈനയ്ക്കാകട്ടെ 912 എണ്ണം. ചൈനയെ നമുക്ക് ഇന്ത്യയുമായി താരതമ്യപ്പെടുത്താനേ പറ്റുള്ളൂ. ഇന്ത്യയും ചൈനയും ഏതാണ്ട് തുല്യ ശക്തികളാണ്. എന്നാൽ അമേരിക്ക അങ്ങനെ അല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇന്ത്യയെക്കാളും ഒക്കെ ഒരുപാട് ശക്തമാണ് അമേരിക്ക. നമ്മൾ മത്സരിക്കേണ്ടതും നാളെ മറികടക്കേണ്ടതും ഈ അമേരിക്കയാണ്. അമേരിക്കയെ മറികടക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പല രംഗങ്ങളിലും മത്സരിക്കേണ്ടത്. എന്തായാലും ലോകത്തെ ഏറ്റവും കൂടുതൽ ഹെലികോപ്റ്ററുകൾ കൈവശമുള്ള 10 രാജ്യങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയത്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.